കവിയും ഗാനരചയിതാവുമായ അനിൽ പനച്ചൂരാൻ അന്തരിച്ചു. ഓർജയുള്ളൊരായുധങ്ങളല്ല പോരിനാശ്രയം, ചേർച്ചയുള്ള മാനസങ്ങൾ തന്നെയാണതോർക്കണം. ഓർമ്മകൾ മരിച്ചിടാതെ കാക്കണം കരുത്തിനായി, കാരിരുമ്പിലെ തുരുമ്പ് മയ്ക്കണം ജയത്തിനായി. നട്ട് കണ്ണ് നട്ട് നാം വളർത്തിയ വിളകളെ. കവിയും ഗാനരചയിതാവുമായ അനിൽ പനച്ചൂരാൻ അന്തരിച്ചു. തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ ഞായറാഴ്ച രാത്രി 9:30 അന്ത്യം. കായംകുളത്തിനടുത്ത് ഗോവിന്ദമുട്ടത്ത് വാരാണപ്പള്ളി പനച്ചൂർ വീട്ടിൽ ഉദയഭാനുവിൻ്റെയും ദ്രൗപദിയുടെയും മകനാണ്. ബാല്യകാലം മുംബൈയിലായിരുന്നു. TKMM കോളേജ്, നങ്ങ്യാർകുളങ്ങര, തിരുവനന്തപുരം ലോ അക്കാദമി, വാറങ്കൽ കാകതീയ സർവകലാശാല എന്നിവിടങ്ങളിലായിരുന്നു പഠനം. MA പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, LLB ബിരുദങ്ങൾ നേടിയിട്ടുണ്ട്. കുറേ കാലത്തെ അലച്ചിലിനും സന്യാസ ജീവിതത്തിനും ശേഷം അഭിഭാഷവൃത്തി, ചലച്ചിത്ര സംഗീതരചന എന്നീ മേഖലകളിൽ വ്യാപൃതനായിരുന്നു. ചലച്ചിത്ര ഗാനരചനയ്ക്ക് ധാരാളം പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ലാൽ ജോസിൻ്റെ അറബിക്കഥ എന്ന ചിത്രത്തിലെ ചോരവീണ മണ്ണിൽ നിന്ന്, M മോഹനൻ്റെ കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലെ വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ എന്നീ ഗാനങ്ങളാണ് അനിൽ പനച്ചൂരാനെ പ്രശസ്തിയിലേക്ക് ഉയർത്തിയത്. അറബിക്കഥയിലെ ചോരവീണ മണ്ണിൽ നിന്നു എന്ന ഗാനരംഗത്ത് അഭിനയിച്ചതും അനിൽ പനച്ചൂരാനാണ്. വലയിൽ വീണ കിളികൾ, അനാഥൻ, പ്രണയകാലം, ഒരു മഴ പെയ്തെങ്കിൽ, കണ്ണീർ കനലുകൾ, അക്ഷേത്രയുടെ ആത്മഗീതം എന്നിവയാണ് പ്രധാന കവിതാ സമാഹാരങ്ങൾ. അറബിക്കഥ, കഥ പറയുമ്പോൾ, മാടമ്പി, സൈക്കിൾ, നസ്രാണി, ക്രേസി ഗോപാലൻ, മിന്നാമിന്നിക്കൂട്ടം, ഭ്രമരം, ലൗഡ് സ്പീക്കർ, പാസഞ്ചർ, ഭഗവാൻ, പരുന്ത്, ബോഡിഗാർഡ്, മാണിക്കക്കല്ല്, സീനിയേഴ്സ് തുടങ്ങി നിരവധി ചിത്രങ്ങൾക്കായി ഗാനങ്ങൾ രചിച്ചു. ഒരു കവിത കൂടി ഞാൻ എഴുതി വെക്കാം. എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ, ഒരു മധുരമായെന്നും ഓർമ്മ വെക്കാൻ, ചാരു ഹൃദയാഭിലാഷമായി കരുതി വെക്കാൻ. കോളേജുകളിൽ കവിതയുടെ കാലം കഴിഞ്ഞെന്ന ധാരണയെ തിരുത്തിക്കുറിച്ച കവിയാണ് അനിൽ പനച്ചൂരാൻ. പുതുതലമുറയ്ക്ക് കവിതയോട് താല്പര്യമില്ലെന്നത് തെറ്റിദ്ധാരണയാണെന്ന് സ്വന്തം കവിതകളിലൂടെ അദ്ദേഹം തെളിയിച്ചു. പുതുതലമുറ ഏറ്റുപാടിയതോടെ അനിൽ പുതുകാലത്തിൻ്റെ കവിയായി. കാൽപ്പനികതയുടെ നഷ്ടവസന്തം അങ്ങനെ ഒരിക്കൽ കൂടി മലയാളത്തിൽ പടർന്നു പന്തലിച്ചു. ഏഴഴകുമായി പൂവിട്ടു പരിലസിച്ചു. പ്രണയദുഃഖവും ഏകാന്തതയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇഷ്ടവിഷയങ്ങൾ. ആദ്യ വായനയിൽ തന്നെ അവ ഹൃദയം തൊടുന്ന ശൈലിയിൽ എഴുതി. ഒരൊറ്റ വായനയിൽ തന്നെ ഹൃദയസ്ഥമാകുന്ന വാക്കുകളും വികാരങ്ങളും അവ വായിച്ച് ആരെഴുതിയതെന്ന് പരസ്പരം തിരക്കിയാണ് മലയാളികൾ അനിൽ പനച്ചൂരാനെ ആദ്യം അറിയുന്നത്. അറബിക്കഥ എന്ന സിനിമയിലെ ഗാനം പ്രശസ്തമാകുന്നതിനു മുൻപായിരുന്നു അത്. കൂടുതലൊന്നും അറിയാതെ അനിൽ പനച്ചൂരാൻ എന്ന കവിയെ പുതുതലമുറ നെഞ്ചോട് ചേർത്ത കാലം. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്ക് കണ്ണു ചിമ്മുമീ, വഴിയിലെന്ത് നമ്മൾ പാടണം. ഓട്ടോഗ്രാഫുകളിൽ വീണ്ടും കവിത വിരിഞ്ഞു. കവിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ വ്യത്യസ്ത ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞതോടെ ആ കവിതകളുടെ ജനപ്രീതിയും കൂടി. രാഷ്ട്രീയ സമ്മേളനങ്ങളിൽ, ഉത്സവ പറമ്പുകളിൽ, കേരളത്തിൻ്റെ ജനകീയ വേദികളിൽ അനിൽ പനച്ചൂരാൻ എന്ന കവി ഒരു പൂമരം പോലെ പന്തലിക്കുന്ന നാളുകൾക്കാണ് പിന്നീട് കേരളം സാക്ഷ്യം വഹിച്ചത്. ആ ആലാപനത്തിന് മാധുര്യത്തെക്കാൾ ശക്തിയായിരുന്നു. ആത്മാവ് നഷ്ടപ്പെടുത്തി പ്രണയിക്കുന്ന കാമുകൻ്റെ ഉള്ളുരുകുന്ന വേദന, ഓരോ ദിവസത്തെയും അന്നത്തിനു വേണ്ടി അധ്വാനിക്കുന്ന മനുഷ്യൻ്റെ വിയർപ്പിൻ്റെ മണം, ദുഃഖിപ്പിക്കുന്ന കാഴ്ചകളിൽ വാടിത്തളരുന്ന കവിതയിലൂടെ ഉയർത്തെണീക്കുന്ന നല്ല മനുഷ്യൻ്റെ അതിജീവനത്തിൻ്റെ തിക്തമെങ്കിലും അവഗണിക്കാനാവാത്ത സുസ്വരം, പ്രണയദുഃഖത്തിൻ്റെ പച്ചത്തുരുത്തിലും സമൂഹത്തിൻ്റെ വേദനകൾ കവിയെ പൊള്ളിച്ചു. ദാരിദ്ര്യവും അനീതിയും അസമത്വവും അദ്ദേഹം പൊള്ളുന്ന കവിതകളാക്കി. മുദ്രാവാക്യങ്ങൾക്കു സമാനമായ തീക്ഷ്ണതയിലും തീവ്രതയിലും അദ്ദേഹം വാക്കുകളെ ചൂടുള്ളതാക്കി, വികാര തീക്ഷ്ണങ്ങളാക്കി. തെരുവിൻ്റെ കോണിലാ പീഡികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ, ഇരുളും തുരന്നു ഞാൻ അവിടേക്കു ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി.
വ്യത്യസ്തമായ അനുഭവങ്ങളായിരുന്നു അനിൽ പനച്ചൂരാൻ എന്ന കവിയുടെ ശക്തി. ജീവിതത്തിൽ അദ്ദേഹം പല വേഷങ്ങൾ കെട്ടി, സന്യാസം ഉൾപ്പെടെ. ഉറച്ചൊരു ജോലിയില്ലാതെ അലഞ്ഞു. സമൂഹത്തിൻ്റെ ഭാഗമായിരുന്നു അദ്ദേഹം. സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരുടെ വേദന അദ്ദേഹം വേഗം തിരിച്ചറിഞ്ഞു. അവ സ്വന്തം അനുഭവങ്ങളായി ഉൾക്കൊണ്ട് അദ്ദേഹം പാടി. ആ പാട്ടിൽ മലയാളികൾ കേട്ടത് കേരളത്തിൻ്റെ ഇനിയും മരിച്ചിട്ടില്ലാത്ത മനസാക്ഷിയുടെ ശബ്ദം. ഏകനും വിതുരനും ഒറ്റപ്പെട്ടവനുമായി സമൂഹത്തിനു വേണ്ടി പനച്ചൂരാൻ പാടിയപ്പോൾ ആ പാട്ടും കവിതയും ശ്രദ്ധിക്കാതിരിക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. പൂക്കാത്ത മുല്ലയ്ക്ക് പൂവിടാൻ കാത്തൻ്റെ പൂക്കാലമെല്ലാം, കൊഴിഞ്ഞുപോയി പൂവിളി കേൾക്കുവാൻ കാതോർത്തിരുന്നെൻ്റെ പൂവാങ്കുരുന്നില വാടിപ്പോയി. പ്രിയ കവിയും ഗാനരചയിതാവുമായ അനിൽ പനച്ചൂരാന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പ്രണയവും വിരഹവും വിപ്ലവവും ഒരുപോലെ ഒത്തിണങ്ങിയ ഗാനങ്ങളും കവിതകളും രചിച്ച അദ്ദേഹം വളരെ വലിയൊരു കാവ്യലോകം സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മളെ കടന്നു പോകുന്നത്. ഈ ഒരവസരത്തിൽ അദ്ദേഹത്തിൻ്റെ വിൽക്കാൻ വച്ചിരിക്കുന്ന പക്ഷികൾ എന്ന കവിതയിലെ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ കേട്ട കവിതകളിൽ വളരെ അടുപ്പം തോന്നിയ ഒന്നാണ് വിൽക്കാൻ വച്ചിരിക്കുന്ന പക്ഷികൾ എന്ന കവിത. അതിലെ ഏതാനും വരികൾ ഒന്ന് പാടിക്കൊണ്ട് അദ്ദേഹത്തിന് ഉള്ള ആദരവ് അർപ്പിക്കുകയാണ്. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമേ, വഴിയിലെന്ത് നമ്മൾ പാടണം. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമേ, വഴിയിലെന്ത് നമ്മൾ പാടണം. വെയിലരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തുപാട്ടുകേട്ടു പാറവേ, വെയിലരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തുപാട്ടുകേട്ടു പാറവേ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ കൂടണഞ്ഞ പെൺകിടാവ് നീ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ കൂടണഞ്ഞ പെൺകിടാവ് നീ, വേടനിട്ട കെണിയിൽ വീണു നാം വേർപെടുന്നു നമ്മളേകരായി, വേടനിട്ട കെണിയിൽ വീണു നാം വേർപെടുന്നു നമ്മളേകരായി, കൂട്ടിലന്നു പങ്കുവച്ചൊരാ പൊൻകിനാക്കളിനി വിരിയുമോ, കൂട്ടിലന്നു പങ്കുവച്ചൊരാ പൊൻകിനാക്കളിനി വിരിയുമോ, ചാഞ്ഞ കൊമ്പിലന്നു ശാരികേ ഊഞ്ഞലാടിപ്പാട്ടു പാടി നീ, ചാഞ്ഞ കൊമ്പിലന്നു ശാരികേ ഊഞ്ഞലാടിപ്പാട്ടു പാടി നീ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ, വാണി പച്ചരക്കു നമ്മളീ തെരുവിൽ നമ്മൾ വഴി പിരിയുവോർ, വാണി പച്ചരക്കു നമ്മളീ തെരുവിൽ നമ്മൾ വഴി പിരിയുവോ, വേടനെന്നെ വിറ്റിടുമ്പോൾ നീ വേദനിച്ചു ചിറകൊടിക്കലായി, വേടനെന്നെ വിറ്റിടുമ്പോൾ നീ വേദനിച്ചു ചിറകൊടിക്കലായി, നിന്നെ വാങ്ങുമേതൊരുവനും ധന്യനാകുമെൻ്റെ ഓമനേ,
നിന്നെ വാങ്ങും ഏതൊരുവനും ധന്യനാകും എൻ്റെ ഓമനെ എൻ്റെ കൂട്ടിലെന്നു മേഘനായി നിന്നെ ഓർത്തു പാട്ടു പാടും ഞാൻ എൻ്റെ കൂട്ടിലെന്നു മേഘനായി നിന്നെ ഓർത്തു പാട്ടു പാടും ഞാൻ വലയിൽ വീണ കിളികളാണു നാം ചിറകൊടിഞ്ഞൊരിണകളാണു നാം വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്ത് നമ്മൾ പാടണം വഴിയിലെന്ത് നമ്മൾ പാടണം ഈ വഴിയിലെന്ത് നമ്മൾ പാടണം. നിരവധി കവിതകൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അതുപോലെ നിരവധി വിപ്ലവ ഗാനങ്ങളും അദ്ദേഹത്തിൻ്റെ ഇതായിട്ടുണ്ട്. അതിൽ വളരെ നമുക്കൊക്കെ പരിചിതമായ ഒരു ഗാനമാണ് അറബിക്കഥ എന്ന സിനിമയിലെ ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറു പൂക്കളായി പൊലിക്കവേ നോക്കുവിൻ സഖാക്കളെ നമ്മൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ മൂർച്ചയുള്ളൊരായുധങ്ങളല്ല പോരിനാശ്രയം ചേർച്ചയുള്ള മാനസങ്ങൾ തന്നെയാണ് അതോർക്കണം ഓർമ്മകൾ മരിച്ചിടാതെ കാക്കണം കരുത്തിനായി കാരിരുമ്പിലെ തുരുമ്പു മാറ്റണം ജയത്തിനായി നട്ടു കണ്ണു നട്ടു നാം വളർത്തിയ വിളകളെ കൊന്നുകൊയ്തു കൊണ്ടുപോയ ജന്മികൾ ചരിത്രമായി സ്വന്ത ജീവിതം ബലി കൊടുത്തു കോടി മാനുഷർ പോരടിച്ചു കൊടി പിടിച്ചു നേടിയതി മോചനം നാളെ എന്നതില്ല നമ്മൾ ഇന്നു തന്നെ നേടണം നാൾ വഴിയിലെന്നു അമരഗാഥകൾ രചിക്കണം നേരു നേരിടാൻ കരുത്തു നേടണം നിരാശയിൽ വീണിടാതെ നേരിനാൽ പൊരുതി നാം ജയിക്കണം. പ്രിയ കവിക്ക് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ. പൂക്കാത്ത മുല്ലയ്ക്ക് പൂവിടാൻ കാത്തൻ്റെ പൂക്കാലമെല്ലാം പൊഴിഞ്ഞു പോയി പൂക്കാത്ത മുല്ലയ്ക്ക് പൂവിടാൻ കാത്തൻ്റെ പൂക്കാലമെല്ലാം പൊഴിഞ്ഞു പോയി പൂവിളി കേൾക്കുവാൻ കാതോർത്തിരുന്നെൻ്റെ പൂവാങ്കുരുന്നില വാടിപ്പോയി പാമരം പൊട്ടിയ വഞ്ചിയിൽ ആശകൾ എങ്ങോട്ടെന്നില്ലാതെ യാത്ര പോകേ പേക്കാറ്റു വീശുമ്പോൾ തുഞ്ചത്തിരിക്കുവാൻ ആരോരുമില്ലാത്തൊരേകാകി ഞാൻ പേക്കാറ്റു വീശുമ്പോൾ തുഞ്ചത്തിരിക്കുവാൻ ആരോരുമില്ലാത്ത ഏകാകി ഞാൻ ചിറകിൻ്റെ തുമ്പിൽ ഒളിപ്പിച്ച കുളിരുമായി ഇടനെഞ്ചിൽ പാടിയ പെൺകിളികൾ ഇണകളെ തേടി പറന്നു പോകും വാനഗണി കാലയങ്ങളിൽ കൂടുതേടി എങ്ങു നിന്നോ വന്ന ചിങ്ങമാസത്തിലൻ ഓണപ്പുടവയ്ക്കു തീ പിടിച്ചു വാടക വീടിൻ്റെ വാതില് വിറ്റു ഞാൻ
വാടകയെല്ലാം കൊടുത്തു തീർത്തു. വേവാപ്പഴം തുണിക്കെട്ടിലെ ഓർമ്മതൻ താഴും താക്കോലും തിരിച്ചെടുത്തു. പുളികുടി കല്യാണ നാള് പുലർന്നപ്പോ കടിഞ്ഞൂൽക്കിനാവിൽ ഉറുമ്പരിച്ചു. മുറ്റത്തു ഞാൻ നട്ട കാഞ്ഞിര കൊമ്പത്ത് കാക്കകൾ കുയിലിന്നു ശ്രാദ്ധമൂട്ടി. ചിത്രകൂടങ്ങൾ ഉടഞ്ഞു മഴ ചാറി മീനാരമൊക്കെ തകർന്നു. വേദനയാണെനിക്കിഷ്ടം, വേദനയാണെനിക്കിഷ്ടം, പതിവായി കരയാതിരിക്കുന്ന കഷ്ടം. നോവിൻ്റെ വീഥിയിൽ ഏകനായി പോകുവാൻ നോയമ്പെടുത്തു സഹർഷം. നോവിൻ്റെ വീഥിയിൽ ഏകനായി പോകുവാൻ നോയമ്പെടുത്തു സഹർഷം.